ഹായ് ഫ്രണ്ട്സ്, ഓൾ അബൌട്ട് വെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ഡിവോമിംഗ് ഷെഡ്യൂളാണ്, ഡോഗ്സിൻ്റെയും പപ്പീസിൻ്റെയും. നമുക്കെല്ലാവർക്കും അറിയാം ഡിവോമിങ്ങിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഉള്ളതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന ഡിവോമിൻ്റെ ബെനിഫിറ്റ്സും സയൻസും ഡിവോമിംഗ് ഷെഡ്യൂളും ഡിവോമിങ്ങിൻ്റെ മെഡിസിനുമാണ്. ഡിവോമിംഗ് ചെയ്യുന്ന ഡോഗ്സിന് മാത്രമല്ല ഇമ്പോർട്ടൻറ്റ്, ഹ്യൂമൻസിനും അത് ഇമ്പോർട്ടൻറ്റ് കൂടിയാണ്. ടൈമിൽ ഡിവോമിംഗ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ഡിവോമിംഗ് നന്നായിട്ട് ചെയ്തില്ല എങ്കിൽ അല്ലെങ്കിൽ കറക്റ്റ് സമയത്തിന് ചെയ്തില്ലെങ്കിൽ ഒരുപാട് അസുഖം വരാനുള്ള ചാൻസുകളുണ്ട്. ഇനി നമുക്ക് ഡിവോമിൻ്റെ സയൻസ് നോക്കാം. കോമൺ ആയിട്ട് കാണുന്ന പുല്ല് തിന്നുന്നത് പപ്പീസ് ആണെങ്കിൽ കണ്ണിൽ നിന്ന് ഡിസ്ചാർജ് വരികയും ചില പപ്പീസിന് എന്താണ് അവരുടെ ബോഡി വെയ്റ്റിനേക്കാൾ കൂടുതൽ വയർ തോന്നിക്കും, അതായത് പോട്ട്ബെല്ലി അപ്പിയറൻസ് എന്ന് പറയും. ചില പപ്പീസ് ആണെങ്കിൽ ഭിത്തിയിൽ നക്കുന്നത് പോലെയൊക്കെ തോന്നാറുണ്ട്. പിന്നെ അതിൻ്റെ കോട്ട് കണ്ടീഷൻ ഭയങ്കര പുവറായിരിക്കും. ചില ഡോഗ്സ് ആണെങ്കിൽ വയറ്റിന് പോകുന്നതിന് ശേഷം നമ്മളിങ്ങനെ ഉരച്ച് നടക്കുന്ന പോലെ ഒരു സിംറ്റംസ് കാണിക്കാറുണ്ട്. ചില ഡോഗ്സിലാണെങ്കിൽ ഭയങ്കരമായിട്ട് മെലിഞ്ഞുണങ്ങി ശരീരം അസ്ഥി പോലെ ഇരിക്കും. പെട്ടെന്നുള്ള വെയിറ്റ് ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചില ഡോഗ്സ് അതിൻ്റെ സ്റ്റൂൾസ് തന്നെ തിന്നാറുണ്ട്, അതല്ലാതെ മറ്റുള്ള ഡോഗ്സിൻ്റെ സ്റ്റൂൾസ് കഴിക്കാറുണ്ട്. ചില ഡോഗ്സിന് ഹെയർ ഫോളും കാണാറുണ്ട്. ഫോട്ടോയിൽ കാണുന്ന ടേപ്പ് വോമാണ്. മോസ്റ്റ്ലി വോംസ് എല്ലാം ഡോഗ്സിൻ്റെ വയറ്റിലാണ്, എങ്കിലും ഏനസിലൂടെ ചില വോംസ് പുറത്തു വരാറുണ്ട്. ചില സമയത്ത് ഈ വോംസ് ഡോഗ്സിൻ്റെ സ്റ്റൂൾസിലൂടെയും പുറത്തു വരാറുണ്ട്. ഡിവോമിംഗ് പ്രോപ്പറായി ചെയ്യാത്ത ഡോഗ്സിനെ നമ്മൾ കൈകൊണ്ട് തൊടുകയും അതുവഴി നമുക്കും ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. ഡോഗ്സിൻ്റെ വയറ്റിൽ കോമണായി കാണപ്പെടുന്ന വോംസ് എന്ന് പറയുന്ന ഹുക്ക് വോം, റൗണ്ട് വോം, വിപ്പ് വോം, ടേപ്പ് വോം ആൻഡ് ഹാർട്ട് വോം ആണ്. ഇനി ഡോഗ്സിൻ്റെ ഡിവോമിംഗ് ഷെഡ്യൂൾ നോക്കാം. 3-ാം മാസം തൊട്ട് 6-ാം മാസം വരെയുള്ള കാലയളവിൽ മാസത്തിൽ 1 വെച്ചും 6 മാസത്തിന് മുകളിലുള്ള അഡൽട്ട് ഡോഗ്സിന് 3 മാസത്തിൽ ഒരിക്കലും ഡിവോമിംഗ് ചെയ്യാവുന്നതാണ്. ടൈമിൽ ഡിവോമിംഗ് ചെയ്താൽ ഡോഗ്സ് ഭയങ്കര ഹെൽത്തി ആയിരിക്കും. അല്ലാതെ ഡോഗ്സിൻ്റെ ന്യൂട്രിയൻസ് മുഴുവൻ വോംസ് എടുത്തതിന് ശേഷം ഡോഗ് ഭയങ്കര മെലിഞ്ഞ് ക്ഷീണിച്ച് നിൽക്കുന്നതായി നമുക്ക് കാണപ്പെടാം. ഡിവോമിംഗ് ചെയ്ത ഡോഗ്സിൻ്റെ ഐസ് ഭയങ്കര ബ്രൈറ്റ് ആയിരിക്കും. കൂടാതെ അവർ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും, എപ്പോഴും പ്ലേഫുൾ ആയിട്ടുള്ള മൂഡിലായിരിക്കും ഉണ്ടാവുക. ഇതൊക്കെയാണ് പപ്പീസിന് കോമൺ ആയിട്ട് കൊടുക്കുന്ന ഡിവോമിംഗ് സിറപ്പ്. പപ്പി ആയതുകൊണ്ട് തന്നെ നമ്മൾ സിറപ്പ് ആയിരിക്കും കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്, എപ്പോഴും നമ്മൾ ഡിവോമിംഗ് ടാബ്ലറ്റ് കൊടുക്കുകയാണെങ്കിലും മെഡിസിൻ കൊടുക്കുകയാണെങ്കിലും ബോഡി വെയിറ്റ് അനുസരിച്ച് വേണം കൊടുക്കാൻ. പപ്പീസിൻ്റെ മിക്ക ഡിവോമറും 1 ml/kg ബോഡി വെയിറ്റ് അനുസരിച്ചായിരിക്കും കൊടുക്കുന്നത്. ചില ഡിവോമിങ്ങിന് ഡോസ് റേറ്റ് വ്യത്യാസമുണ്ട്. അത് നിങ്ങളൊരു വെറ്റിനറി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഉചിതം. ഇതിൽ നീമോസിഡ് സിറപ്പിൻ്റെ ഡോസ് റേറ്റ് എന്ന് പറയുന്നത് 1 ml/4 kg എന്നാണ്. ഇനി നമുക്ക് അഡൽട്ട് ഡിവോമിംഗ് ടാബ്ലറ്റ്സ് നോക്കാം. ഇതിന് ഒത്തിരി ടാബ്ലറ്റ്സ് ഒന്നും ആഡ് ചെയ്തില്ല, ജസ്റ്റ് മെയിൻ ആയിട്ടുള്ള ടാബ്ലറ്റ്സ് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇതിൽ ആൻറ്റിവാം എന്ന് പറയുന്നത് 1 ml/10 kg ബോഡി വെയിറ്റ് ആണ്. വോറസ് എക്സൽ ഉണ്ടെങ്കിൽ 35 above kg ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. ചിലരോട് ചോദിക്കാറുണ്ട്, ഡിവോമിംഗ് ചെയ്തതിന് ശേഷവും ഡോഗ്സിന് വോംസിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുണ്ട്, എന്തുകൊണ്ടാണെന്നല്ലേ? നമ്മൾ ഡിവോമിംഗ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചെറിയ കാര്യങ്ങളുണ്ട്. ഡിവോമിംഗ് ചെയ്യുമ്പോൾ എപ്പോഴും നൈറ്റ് ടൈമാണ് സ്യൂട്ടബിൾ. കൂടാതെ എംപ്റ്റി സ്റ്റൊമക്കിൽ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതായത് ഫുഡ് കൊടുത്തതിന് ഒരു 2-3 മണിക്കൂറിന് ശേഷം ഡിവോമിംഗ് ടാബ്ലറ്റ് കൊടുക്കുന്നതാണ് നല്ലത്. കൂടാതെ സപ്പോർട്ടീവായിട്ട് ലിവർ ടോണിക്സ് കൊടുക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഡിവോമിംഗ് ചെയ്യുമ്പോൾ നല്ല മെഡിസിൻ ചൂസ് ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഒന്ന് ബ്രാൻഡ് അല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഡോഗ്സിൻ്റെ മെഡിസിൻ പപ്പീസിനും പപ്പീസിൻ്റെ മെഡിസിൻ ഡോഗ്സിനും മാറിക്കൊടുക്കാതിരിക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ ഡിവോമിംഗ് ചെയ്യുമ്പോൾ ഡിവോമിംഗ് ഷെഡ്യൂളും കൂടെ കറക്റ്റ് ആയിരിക്കണം, എന്നാലേ ഫുൾ വോംസും നമ്മുടെ ഡോഗ്സിൻ്റെ വയറ്റിൽ നിന്ന് പോവുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.